ഹായ് ഹലോ വെൽക്കം ടു മോംസ് ആൻഡ് പാറൂസ്. നമ്മൾ ഒരുപാട് നാളായില്ലേ ഒരു വോയിസ് ഓവറൊക്കെ വെച്ച് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. കുറച്ച് ബിസി ആയിപ്പോയി, അതാണ് കേട്ടോ. എല്ലാവർക്കും സുഖമാണോ അല്ലേ? നമുക്കിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുക്കിംഗ് വീഡിയോ കാണാം. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിനായി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. അതിൽ 2 സവോള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എരിക്ക് ആവശ്യമായ പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഗ്രീൻ പീസ് വേവിക്കാനായിട്ട് കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് കറി മസാല എന്നിവ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേറെ പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുക്കർ മൂടി വെച്ച് കടല വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. കടല വെന്തിട്ടുണ്ട്. നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ലതുപോലെ ഗ്രീൻ പീസ് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. കുറച്ചും കൂടെ ഗ്രേവി ആവശ്യമായിട്ടുള്ളവർ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതി. കടുക് താളിക്കുന്നതിനായിട്ട് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് പെരിഞ്ജീരകവും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് താളിച്ചു കൊടുക്കാം. കടുക് പൊട്ടിച്ചത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് അപ്പത്തിനോടായാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ഇടിയപ്പത്തിനോടായാലും പുട്ടിനോടായാലും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.